അസ്സലാമലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഇച്ചിരി കട്ട്ലേറ്റ് ഉണ്ടാക്കാമല്ലോ. ഞാൻ ചിക്കൻ വെച്ചിട്ടാണ് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ റസ്കിൻ്റെ പൊടിയോ ബ്രെഡ് പൊടിച്ചോ ഒന്നും ഇവിടെ ചേർക്കണില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ചിക്കൻ പൊരിച്ച് ചെറുതായിട്ടൊന്ന് മിക്സിയുടെ ജാറിലോട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ സവാള, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് മസാലപ്പൊടികൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മസാല തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്തോട്ട് വെച്ചൊന്ന് ചൂടായി വന്നപ്പോൾ തൊട്ട് നമ്മൾ ചിക്കൻ പൊരിച്ച വെളിച്ചെണ്ണ അതാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. അതിനകത്തോട്ട് നമ്മൾ എടുത്ത് വെച്ചാൽ സവാള ഇട്ട് കൊടുക്കാനുണ്ട്. ഒരു സവാള എൻ്റെ എടുത്തേക്കണം, അത്യാവശ്യം വലിയ സവാളാണ്. അപ്പോൾ ഒരു സവാള എടുത്തിട്ടുണ്ട്. ലേശം ഉപ്പിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ചിക്കൻ പൊരിച്ചപ്പോൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ചേർത്തിട്ടാണ് നമ്മൾ ചിക്കൻ പൊരിച്ചെടുത്തത്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിടാം. അപ്പോൾ നമ്മൾ സവാള ഒന്ന് വാടി വന്നപ്പോൾ അതിനകത്തോട്ട് എടുത്ത് വെച്ചേക്കണ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒക്കെ ചതച്ചത് ഇട്ട് കൊടുക്കുക. അതിൻ്റെയൊക്കെ ഒരു പച്ചക്കുത്ത് മാറണവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ഒരു തക്കാളിയാണ് എടുത്തേക്കുന്നത്, ഒരു ചെറിയ തക്കാളി വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കട്ടെ. ഞാൻ ഇവിടെ മസാലകളൊക്കെ ഉണ്ടാക്കുമ്പോൾ തക്കാളി ചേർക്കാറുണ്ട്. അപ്പോൾ തക്കാളിയും സവാളയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ പൊടികൾ എടുത്തേക്കണത് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഗരം മസാലയും കുരുമുളക് പൊടിയൊക്കെ നന്നായിട്ട് ചേർക്കാന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും. അതുപോലെ തന്നെ മുളക് പൊടിയൊക്കെ കുറക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എരിവിന് പച്ചമുളകും കുരുമുളക് പൊടിയൊക്കെ ചേർക്കണ കാരണമുണ്ട് നല്ല എരിവായിരിക്കും. അപ്പോൾ മുളക് പൊടി ഒന്ന് ചെറുതായിട്ടൊന്ന് കുറച്ചേക്കണം. അപ്പോൾ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് എടുത്തു വെച്ചാൽ ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഞാൻ ഉപ്പിട്ടാണ് ഉരുളക്കിഴങ്ങ് വേവിച്ചത്. അപ്പം ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ്റെ കഷ്ണം നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഈ സമയത്ത് മല്ലിയിലേക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ മല്ലിയിലില്ല, അപ്പോൾ മല്ലിയിലേക്ക് ഇട്ട് കൊടുക്കണം, നല്ലതാണ്, നല്ല ടേസ്റ്റ് കിട്ടും. പിന്നെ ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ പാകത്തിനാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് നിന്ന് ഇറക്കിയിട്ട് ചൂട് ആറാൻ വേണ്ടി വേറെ പ്ലേറ്റിലോട്ടൊന്ന് മാറ്റാം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് ഇവിടെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലൊന്ന് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ 2 മുട്ട മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്തേക്കാണ്ട് നമ്മൾ ഉപ്പും കുരുമുളക് പൊടി ഇട്ടാണ് അടിച്ചെടുത്തേക്കണത്. ഇനി നമുക്ക് ഈ ഓരോ കട്ട്ലേറ്റും ഈ മുട്ടയിൽ മുക്കിയെടുക്കുക. അതുകഴിഞ്ഞിട്ട് നമുക്ക് നല്ല ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കുക. അപ്പോൾ നമ്മൾ സാധാരണ മുട്ടയുടെ മുക്കിയതിന് ശേഷം നമ്മൾ പിന്നെ റസ്കിൻ്റെ പൊടിയിൽ അല്ലെങ്കിൽ ബ്രെഡ് പൊടിച്ചിലേക്കാണ് മുക്കണത്. ഇവിടെ നമ്മൾ അങ്ങനെ ചെയ്യണില്ല, മുട്ടയിൽ മുക്കി നേരെ തന്നെ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാനായിട്ട് ചെയ്യണത്. അപ്പം നമ്മൾ 2 സൈഡും കളർ മാറുന്നതനുസരിച്ച് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിത് പൊരിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ മേളിൽ എന്താ പറയുക, ഈ നൂല് പോലെ ഈ സവാള വറുത്ത് കോരിയിട്ടങ്ങനെ പോലെ ഇതിൻ്റെ മേളൊക്കെ കാണാൻ നല്ല രസമാണ്. ഈ കൊച്ചി ഭാഗത്തോട്ടൊക്കെ മെയിനായിട്ട് ഇങ്ങനെയായിട്ട് പൊരിക്കണത്. അപ്പോൾ ഞാൻ ആദ്യത്തേത് മാത്രം ഓർണായിട്ട് കാണിച്ചില്ല എന്ന് വെച്ചിട്ടാണ് ഓർണാക്കി ഇട്ടത്. അപ്പോൾ ഇത് നന്നായി 2 സൈഡും കളർ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് എല്ലാം ഇതുപോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാം. 2 സൈഡും കളർ മാറുന്നതനുസരിച്ച് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മളിങ്ങനെ പൊരിക്കുമ്പോൾ ബ്രെഡ് പൊടിയും റസ്കിൻ്റെ പൊടിൻ്റെ ഒന്നും ഒരാവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കട്ട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും നമ്മളത് അറിയിക്കണം. അപ്പോൾ നമുക്കൊരു സന്തോഷമാണ്.